പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നാം കേൾക്കുന്ന ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിനും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിനും നിങ്ങളുടെ ഭവനത്തിനും പ്രിയപ്പെട്ടവർക്കും ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിനും സൗഖ്യത്തിനും നന്മയ്ക്കും കാരണമാകട്ടെ എന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കാം. ഒരുപക്ഷെ ഒരു നിയോഗത്തോടെയും ഒരു പ്രാർത്ഥനാ സാഹചര്യത്തിലിരുന്നുമൊക്കെ ആയിരിക്കാം ഈ ജീവനുള്ള ദൈവവചനം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതു സാഹചര്യത്തിലാണേലും പുറപ്പാട് 20:24 ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അനുഭവിക്കാൻ കഴിയട്ടെ. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഒരുപക്ഷേ ദൈവത്തിൻ്റെ വചനം വ്യത്യസ്ത പ്രാർത്ഥനകളുടെ നടുവിൽ ഉത്തരം കിട്ടാത്തതും ഉത്തരം മുട്ടിപ്പോയതുമായ പല വിഷയങ്ങളുടെ മുമ്പിൽ വലിയ ഭാരത്തോടെയും പ്രതീക്ഷയോടെയും ഒക്കെ ആയിരിക്കാം വ്യത്യസ്തമായ മനോവിചാര വികാര മണ്ഡലങ്ങളിൽ ആയിരുന്നു കൊണ്ടൊക്കെ ആയിരിക്കാം ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. പുറപ്പാട് 20:24 എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന ഇടങ്ങളിലെല്ലാം. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ നാമമാണ് നിങ്ങൾ അനുസ്മരിച്ചത്. ദൈവവചനം കേൾക്കുവാനാണ് നിങ്ങൾ ഈ സ്ഥലത്ത് ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ സമയം മാറ്റിവെച്ചതെങ്കിൽ കർത്താവിൻ്റെ നാമമാണ് നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നാമം അനുസ്മരിക്കുന്ന ഇടങ്ങളിലെല്ലാം, ഭവനങ്ങളിലെല്ലാം, യാത്രകളിലെല്ലാം, ഏതു സാഹചര്യത്തിലാണെങ്കിൽ അവിടെയെല്ലാം പാടുകയാണെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിലും വചനം കേൾക്കുകയാണെങ്കിലും എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്ന എല്ലാ ഇടങ്ങളിലും ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. അപ്പോൾ ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ അടുത്ത്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വരുന്ന, ദൈവം തന്നെ ഇറങ്ങി വരുന്ന ഏറ്റവും അനുഗ്രഹമുള്ള ഒരു സമയമായി ഇത് മാറും. ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ ഹൃദയമടച്ചു കളയുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ഭവനത്തിലുള്ള പലരും ഈ വചനം കേൾക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവരും ഈ വചനത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ ഹൃദയം അടച്ചു കളയുന്നവരും ആയിരിക്കാം. എങ്കിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരും. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ആ വചനത്തെ നമുക്ക് സ്വീകരിക്കാം. ആ വചനത്തിൽ ആവശ്യമായ എല്ലാ നന്മകളും നമുക്ക് സ്വീകരിക്കാം. ഒരു നിമിഷം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നന്മയ്ക്ക് കാരണമാകും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി, നിങ്ങളുടെ രോഗത്തിന് സൗഖ്യമായി, നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് പരിഹാരമായി, ഉത്തരം മുട്ടിയതും ഉത്തരം ഇല്ലാതെ ആയിരിക്കുന്നതുമായ പല വിഷയങ്ങളുടെ മുമ്പിൽ ഒരനുഗ്രഹമായി, അത്ഭുതമായി, ഉത്തരമായി, നന്മയായി ഈ വചനം മാറും എന്നതിൽ ഒരു സംശയവുമില്ല. ദൈവവചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആമുഖമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുകയായിരുന്നു, നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുകയായിരുന്നു. പുറപ്പാട് 20:24 അങ്ങനെയാണ്, എൻ്റെ നാമം അനുസ്മരിക്കാൻ, ഓർക്കാൻ, പ്രാർത്ഥിക്കാൻ, പാടാൻ ഒക്കെ
ഇടവരുത്തുന്ന ഇടങ്ങളിലെല്ലാം, അത് വീടായാലും വ്യക്തിപരമായ പ്രാർത്ഥനാ മുറിയിലാണെങ്കിലും ഏതന്തരീക്ഷത്തിലാണെങ്കിലും യാത്രയിലാണെങ്കിലും രോഗക്കിടക്കയിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും ഏത് മനോവിഷമത്തിൻ്റെ അന്തരീക്ഷത്തിലാണെങ്കിലും ദൈവത്തിൻ്റെ നാമമാണോ ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നത്? ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലുള്ള ദൈവത്തിൻ്റെ വചനമാണോ? അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന, പ്രവർത്തിക്കുന്ന, ഇടപെടുന്ന, ഉത്തരം നൽകുന്ന, ആശ്വസിപ്പിക്കുന്ന, സൗഖ്യം നൽകുന്ന, വിടുവിക്കുന്ന അനുഭവങ്ങളും നന്മകളും ഓർമ്മകളും എല്ലാം ഉണ്ടാകട്ടെ. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന ഇടത്തിലെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. അടുക്കലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ആവശ്യങ്ങളിലേക്ക്, സാഹചര്യങ്ങളിലേക്ക്, പ്രതിസന്ധിയിലേക്ക്, ആ അസ്വസ്ഥതയിലേക്ക്, ആ അസമാധാനത്തിലേക്ക്, ആ അരക്ഷിതാവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുന്ന, ചിന്തിക്കുന്ന ഒരു വിഷയം, നമ്മളുടെ കണ്ണുനീരിൽ വിരിയുന്ന അത്ഭുത പൂക്കളുണ്ട്, കണ്ണുനീരിൽ വിരിയുന്ന അത്ഭുത പുഷ്പങ്ങളുണ്ട്. അത് ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചൊരു ആത്മീയ യാഥാർത്ഥ്യമാണ്. ഏറ്റവും ക്രൂരനായ മൃഗം മുറിവേറ്റ മൃഗമാണ്. ഒരു മൃഗത്തിന് മുറിവേറ്റാൽ ആ മൃഗത്തിൻ്റെ ശക്തി മൂന്നിരട്ടി വർദ്ധിക്കുമെന്നാണ്. അതുകൊണ്ടാണ് കാട്ടിലെ ഏറ്റവും ക്രൂരനായ മൃഗം, സിംഹമോ കരടിയോ പുലിയോ ആനയോ ഒന്നുമല്ലെന്നാണ് പറയുന്നത്, അത് മുറിവേറ്റ മൃഗമാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ മുറിവേറ്റ മനസ്സിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് മൂന്നിരട്ടി ശക്തിയുണ്ട്. മുറിവേറ്റ മനസ്സിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയ്ക്ക് അത് ഭയങ്കര ശക്തിയുണ്ട്. ആ മുറിവേറ്റ മനുഷ്യർ സങ്കടത്തോടെ ഇരുന്ന് ദൈവസന്നിധിയിൽ കരയുന്ന ആ പ്രാർത്ഥനയ്ക്ക്, ആ കണ്ണുനീരിൽ, ദൈവസന്നിധിയിൽ വീഴുന്ന കണ്ണുനീരിൽ അത്ഭുത പൂക്കൾ വിരിയും. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയുടെ രൂപത്തിൽ വീഴുന്ന കണ്ണുനീരുണ്ട്. ഒരു ചെറിയ വിഷമമോ സങ്കടമോ നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ ഒരു സങ്കടത്തിൽ നിങ്ങൾ വല്ലാതെ പകച്ചു നിൽക്കുന്ന ഒരാളാണെങ്കിൽ, ഈ വചനം നിങ്ങൾക്കുള്ളതാണ്. ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം മുഴക്കുന്നൊരു ശബ്ദമായി അത് മാറും. ദൈവം നൽകുന്ന ദൈവത്തിൻ്റെ സ്വരമായി നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ അത് നിറയും. ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയും എവിടെയും തെറ്റിയിട്ടില്ല. ഹൃദയം കൊണ്ട് ദൈവസന്നിധിയിൽ കണ്ണുനീർ പൊഴിച്ച് പ്രാർത്ഥനകളൊക്കെ അത്ഭുതങ്ങളായി, അത്ഭുത പൂക്കളായി അത് ലോകത്ത് തന്നെ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊരു ഭാഗമാണ് ഇന്ന് കേൾക്കുന്നത്, അതിനാധാരമായി എടുക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 37 അധ്യായമാണ്. കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. കണ്ണുനീരിന് അതിശയിപ്പിക്കുന്ന മറുപടി കൊണ്ടുവരാൻ കഴിയും. ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന കണ്ണുനീരിന്, പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വീഴ്ത്തുന്ന കണ്ണുനീരിന് പ്രതിഫലമുണ്ട്, ഉത്തരമുണ്ട്. അതിന് അതിശയിപ്പിക്കുന്ന ഉത്തരം നൽകാൻ കഴിയും. ഈ ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന കണ്ണുനീരിൻ്റെ പ്രതിഫലമാണ് കണ്ണുനീരിൽ വിരിയുന്ന അത്ഭുത പൂക്കൾ. അതിന് ചില കാത്തിരിപ്പുകൾ ആവശ്യമാണ്. ഇന്നലെ നടന്നത് നാളെ കണ്ടു എന്ന് വരില്ല. കഴിഞ്ഞ മാസം
അനുഭവിച്ച സങ്കടത്തിന്റെ റിസൾട്ട് തൊട്ടടുത്ത മാസം ലഭിച്ചു എന്ന് വരില്ല. അതിന് ചില നാളുകൾ കഴിയേണ്ടി വന്നാലും ചില ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകേണ്ടി വന്നാലും ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന പ്രാർത്ഥനയിൽ വീഴ്ത്തുന്ന ആ ഒരു സമർപ്പണത്തിൽ വീഴുന്ന ആ കണ്ണുനീരിന് ആ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് വരുന്ന വലിയൊരു പ്രതിഫലമുണ്ട്. കൂലിയല്ല പ്രതിഫലം, രണ്ടും രണ്ടാണ്. പണിയെടുക്കുന്നവർക്ക് കിട്ടുന്നതാണ് കൂലി, അത് പ്രതിഫലം മാത്രമല്ല. കാര്യം ഏകദേശം തുല്യാർത്ഥമെന്ന് തോന്നിയാലും നമ്മൾ ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന കണ്ണുനീരിന് ദൈവം കൂലി തരുമെന്നല്ല, പ്രതിഫലം തരുമെന്നാണ്. ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ദൈവം തരുന്നത് പ്രാർത്ഥിച്ചതിൻ്റെ കൂലിയല്ല, കണ്ണുനീരൊഴുക്കി കരഞ്ഞതിൻ്റെ കൂലിയല്ല. ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം പറയുന്ന അങ്ങനെയാണ്, കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. അതിന് മറ്റൊരാളെ ലോകത്തെ തന്നെ അതിശയിപ്പിക്കാനുള്ള അത്രയും ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാ പറഞ്ഞത്, മുറിവേറ്റ മൃഗം അതിൻ്റെ ശക്തി മൂന്നിരട്ടിയായി മാറും. അങ്ങനെയെങ്കിൽ വിഷമമുള്ള സങ്കടമുള്ള മുറിവേറ്റ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്കും ആ പ്രാർത്ഥനയ്ക്ക്, അതാ ബൈബിൾ പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക്, നുറുങ്ങി പല കഷ്ണങ്ങളായി നുറുങ്ങി, അതുപോലെ മനസ്സ് വിഷമിച്ചിരിക്കുന്നവരുടെ ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്. നിങ്ങളുടെ ചെവികളിൽ ദൈവം മുഴക്കുന്ന സ്വരമാണിത്, നിങ്ങളുടെ ഭവനങ്ങളിൽ ദൈവം മുഴക്കുന്ന ശബ്ദമാണിത്. ദൈവത്തിന്റെ ഈ ശബ്ദം നിങ്ങളുടെ ഹൃദയത്തിൽ മുഴക്കുന്നത് ഒരുപാട് കാര്യങ്ങളത്തിന് ദൈവത്തിന് നിങ്ങളുടെ വീട് ഭവനത്തിൽ നിയോഗത്തിൽ ചെയ്യാനുള്ളത് കൊണ്ടാണ് ഈ ശബ്ദം നിങ്ങളിൽ മുഴങ്ങുന്നത്. ഇതൊരു പ്രതിഫലത്തിലേക്ക് നയിക്കുന്ന ദൈവവചന ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകം 37 അധ്യായമാണ്. ജോസഫിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന ഒരു അധ്യായമാണ് 37 അധ്യായം. അവിടെ യാക്കോബ് തന്റെ പിതാവ് പരദേശിയായി പാർത്തിരുന്ന കാനാൻ ദേശത്ത് താമസിക്കുമ്പോൾ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്, ഇതാണ് യാക്കോബിന്റെ കുടുംബചരിത്രം. 17 ജോസഫ് സഹോദരന്മാരോടുകൂടെ ആടുമേയ്ക്കുകയായിരുന്നു. അങ്ങനെയാണ് അതിന്റെ സാഹചര്യം. ആ അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ അങ്ങനെയാണ്. ഒരിക്കൽ ഈ ജോസഫിന്റെ പിതാവ് ജോസഫിനോട് പറഞ്ഞു, സഹോദരന്മാർ ആടുമേയ്ക്കാൻ പോയിരിക്കുകയാണ്, അവരെ അന്വേഷിച്ചു പോണം. ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങളോ ഫോൺ വിളിച്ച് കാര്യങ്ങൾ ഇന്ന സ്ഥലത്താണെന്ന് അറിയിക്കാനുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാലം. ജോസഫിനെ പറഞ്ഞു വിടുന്നു, ദൂരെ വച്ച് തന്നെ ആടുമേയ്ക്കാൻ പോയ സഹോദരന്മാർ കാണുന്നു, തൻ്റെ ഇളയ സഹോദരൻ നമ്മളെ അന്വേഷിച്ച് വരുന്നതായി അവർ കാണുന്നു. അവർ കൂടി ആലോചിക്കുന്നു, ഇവനെ നമുക്ക് കൊന്നുകളയാം, കുഴിയിലെറിയാം. ഇവൻ്റെ സ്വപ്നത്തിന്, ഇവൻ്റെ ദർശനത്തിന്, ഇവൻ്റെ ആഗ്രഹത്തിന് എന്തു സംഭവിക്കുമെന്ന് നമുക്കൊന്ന് കാണാമല്ലോ എന്ന് ചിന്തിക്കുന്നു. അവർ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്നു. ജോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളുന്നു, അവിടെ നിന്ന് കയറ്റി അടിമക്കാർക്ക് വിൽക്കുന്നു, അവൻ്റെ വസ്ത്രം വലിച്ചു കീറുന്നു. എന്നിട്ട് അവർ ഒരു നുണ, ഒരു കള്ളത്തരം അവരുടെ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്. എന്താണ് നമ്മൾ അപ്പൻ്റെ അടുത്ത് പോയി പറയുക? അവർ ജോസഫ് ധരിച്ചിരുന്ന ആ നീളമുള്ള, കൈനീളമുള്ള ആ വസ്ത്രം വലിച്ചു കീറി ഒരാടിനെ കൊന്ന് അതിൻ്റെ ആ വസ്ത്രം ആ ചോരയിൽ മുക്കി ആ വസ്ത്രം അപ്പൻ്റെ അടുത്ത് കൊണ്ടുചെന്നിട്ട് പറഞ്ഞു, നിന്റെ മകനെ, നമ്മുടെ ഇളയ സഹോദരനെ എന്തോ കാട്ടുമൃഗം പിടിച്ചു തിന്നു, അവൻ്റെ വസ്ത്രം കിട്ടിയിട്ടുണ്ട്, നോക്കുക, ഇത് അവൻ്റെ വസ്ത്രം തന്നെയാണെന്ന് നോക്കുക എന്ന് പറഞ്ഞു കൊടുത്തു. അത് എഴുതിയിരിക്കുന്ന ഭാഗമാണ് 37 31 മുതലുള്ള വാക്യങ്ങൾ. 29 മുതൽ അങ്ങനെയാണ്, 31 മുതലുള്ള വാക്യങ്ങൾ. അവർ ഒരാടിനെ കൊന്ന്
ജോസഫിന്റെ കുപ്പായം എടുത്ത് അതിന്റെ രക്തത്തിൽ മുക്കി കൈ നീളമുള്ള ആ നീണ്ട കുപ്പായം തങ്ങളുടെ പിതാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നിട്ട് അവർ പറഞ്ഞു, ഈ കുപ്പായം ഞങ്ങൾക്ക് കണ്ടുകിട്ടി. നോക്കൂ, വലിയൊരു നുണ, ഒരില്ലാത്ത കാര്യം. സ്വന്തം സഹോദരനെ പറ്റി അവരുടെ തന്നെ പിതാവിനോട് പറഞ്ഞു കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് വായിക്കുന്നത്. ഇത് അങ്ങയുടെ മകന്റേതാണോ അല്ലയോ എന്ന്, ഇത് മകന്റെ ആണോ അല്ലയോ എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു കൊടുത്തു. അവൻ അത് തിരിച്ചറിഞ്ഞു. ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട വാക്കാണ്. അവൻ പറഞ്ഞു, ഇതെന്റെ മകന്റെ കുപ്പായമാണ്. ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നു. ജോസഫിനെ അത് കടിച്ചു കീറിക്കാണും. യാക്കോബ് തന്റെ 34-ാമത്തെ വാക്യം, കടിച്ചു കീറിക്കാണും എന്ന് അപ്പൻ മനസ്സുകൊണ്ട് പറയൂ. എന്റെ മകൻ ഹൃദയവേദനയോടെ പറയുന്നൊരു വാക്കാണിത്. വായിക്കുമ്പോൾ നമുക്ക് അത്ര ഹൃദയഭേദകമായി ഒന്നും തോന്നിയില്ലേലും, സ്വന്തം മകനെ ഏതോ കാട്ടുമൃഗം വലിച്ചു കീറി എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്ന സമയത്ത് അനുഭവിച്ച ആ മാനസിക പീഡയുണ്ട്. ആ സമയത്ത് അപ്പൻ എന്തു ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. സ്വന്തം വസ്ത്രം വലിച്ചു കീറി, ആ ദുഃഖത്തിൽ വലിച്ചു കീറി ചാക്കൊടുത്ത് വളരെ നാൾ തന്റെ മകനെ ഓർത്ത് വിലപിച്ചു. എങ്ങനെ വിലപിച്ചു? സ്വന്തം വസ്ത്രം കീറി ആ സ്ഥാനത്തൊരു ചാക്കെടുത്തുടുത്ത് സ്വന്തം മകനെ ഓർത്ത് വിലപിച്ചു, കരഞ്ഞു. എന്നിട്ട് അടുത്ത വാക്യം, അവന്റെ പുത്രന്മാരും പുത്രിമാരും അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, എന്നാൽ അവർക്കാർക്കും അത് കഴിഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ എത്ര നാൾ കരയും എന്ന് അപ്പൻ പറയുവാണ്. കരഞ്ഞുകൊണ്ട് തന്നെ പാതാളത്തിൽ എന്റെ മകന്റെ അടുത്തേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞ് അവൻ തന്റെ മകനെ ഓർത്ത് വിലപിച്ചു. ഇവിടെ ഈ ഭാഗം ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു നിമിഷം ചിന്തിക്കുക. ഞാൻ ഈ ഒരു കണ്ണുനീരിനെ കാണുന്നത് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന, കരയുന്ന ഒരാത്മീയ മനുഷ്യന്റെ പ്രാർത്ഥനയായിട്ട് കാണുന്നു. അല്പം സ്വാതന്ത്ര്യത്തോടെയാണ് ചിന്തിക്കുന്നതെങ്കിലും ഇത് ഞാൻ കാണുന്നത് ഹൃദയം നുറുങ്ങിയുള്ള ഒരു ദൈവഭക്തന്റെ പ്രാർത്ഥനയായിട്ടാണ്. ആ പ്രാർത്ഥനയും ആ കണ്ണുനീരും തെറ്റിയില്ല. ആ പ്രാർത്ഥനയും ആ കണ്ണുനീരും പരാജയപ്പെട്ടില്ല. ഈ പ്രാർത്ഥനയും ഈ കരച്ചിലും സഹിക്കാൻ പറ്റാത്ത ഈ വേദന, മനസ്സു തളർന്ന് തകർന്ന് പ്രാർത്ഥിക്കുന്ന എന്ന് ചിന്തിക്കാൻ പറ്റും, കരയുന്ന ഒരവസ്ഥ. കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മരിക്കുന്നതുവരെയും എന്റെ മകനെ ഓർത്ത് കരയും, മരിച്ച് ഞാനും കണ്ണുനീരോടെ എന്റെ മകന്റെ അടുത്തേക്ക് പോകും. ഒരു മണിക്കൂറോ ഒരു ദിവസമോ 10 ദിവസമോ 41 ദിവസമോ കരഞ്ഞു എന്നല്ല, മകനെയോർത്ത് ദീർഘനാൾ മറ്റൊരാൾക്ക് ആശ്വസിപ്പിക്കാൻ പോലും, പുത്രന്മാരും പുത്രിമാരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലും ശ്രമിക്കാൻ അത് പരാജയപ്പെട്ടു പോയി. അവരുടെ ശ്രമം പാഴായിപ്പോയി. അവർക്ക് ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുനീരിൽ വിരിയുന്ന അത്ഭുത പൂക്കൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ദൈവസന്നിധിയിൽ പൊഴിക്കുന്ന കണ്ണുനീരിന് പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞു കേട്ടതല്ലാതെ അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെങ്കിൽ ഈ വചനം ശ്രദ്ധിക്കുക. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ചില ഭാഗമാണ്. അപ്പൻ പറഞ്ഞില്ലേ, എന്റെ മകനെ ഏതോ കാട്ടുമൃഗം കടിച്ചു കീറി പല കഷ്ണങ്ങളാക്കി തിന്നു കാണും. ഇതുപോലെ ജീവിതത്തിൽ വല്ലാതെ മനുഷ്യന്റെ ശരീരം കാട്ടുമൃഗങ്ങൾ വലിച്ചു കീറിയ അതുപോലെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങളുള്ളവരുണ്ട്. ചില പ്രതിസന്ധികളിലും പരാജയങ്ങളിലും തകർച്ചകളിലും ഒക്കെ വല്ലാതെ പിച്ചു ചിന്തിപ്പോയ ജീവിതങ്ങളുണ്ട്. വലിച്ചു കീറപ്പെട്ട അനുഭവങ്ങൾ ഉള്ളവരുണ്ട്. സങ്കടങ്ങളുള്ളവർ ദൈവസന്നിധിയിൽ നിങ്ങളിപ്പോൾ പൊഴിക്കുന്ന ഓരോ കണ്ണുനീരിനും നിങ്ങളെ കാത്തിരിക്കുന്നത് ദൈവത്തിൽ നിന്ന് വരുന്ന അത്ഭുത കൂലിയല്ല, പ്രതിഫലമാണ്. ഇനി കാണാൻ പോകുന്നത് ഈ അപ്പന്റെ കണ്ണുനീരിന് ദൈവം കൊടുത്ത കൂലിയെ കുറിച്ചല്ല, ദൈവം കൊടുത്ത പ്രതിഫലത്തെ കുറിച്ചാണ്. പ്രതിഫലം,
പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ചെവികളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ വീടുകളിൽ ഈ സ്വരം, ഈ ദൈവ സ്വരം മുഴങ്ങട്ടെ. അത് പ്രാർത്ഥിക്കുന്നു ഞാൻ. ദൈവം നൽകുന്ന പ്രതിഫലം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നൽകുന്ന അത്ഭുത പ്രതിഫലങ്ങൾ നിങ്ങളുടെ ജീവിത പ്രാർത്ഥനാ നിയോഗങ്ങളിൽ ഉണ്ടാകട്ടെ. ഒരുപക്ഷേ മനുഷ്യന്റെ മുമ്പിൽ കരഞ്ഞ കണ്ണുനീര് വെറുതെ പോകുമായിരിക്കാം. മനുഷ്യന്റെ മുമ്പിൽ വിലപിച്ച വിലാപങ്ങൾ എഴുതി തള്ളിപ്പോയേക്കാം, മാഞ്ഞു പോയേക്കാം. പക്ഷെ ദൈവസന്നിധിയിലിരുന്ന്, പ്രാർത്ഥനയിലിരുന്ന് നിങ്ങൾ പൊഴിച്ച ഓരോ തുള്ളി കണ്ണുനീരിനും ദൈവം ഒരു കൂലി തരും എന്നല്ല, ദൈവം പ്രതിഫലം തരുമെന്നാണ്. തുറന്ന പുസ്തകം പോലെ ദൈവവചനം മുന്നിൽ വച്ച് നിങ്ങളോട് ഈ ദൈവശബ്ദം മുഴങ്ങി കേൾക്കുവാൻ ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ദൈവം ഒരു പ്രതിഫലം തരും. നിങ്ങളുടെ കണ്ണുനീരിന്റെ ആ ഒരു കണ്ണുനീർ തുള്ളികൾ ദൈവസന്നിധിയിൽ വീണ സ്ഥലത്ത് ദൈവം അത്ഭുത പൂക്കളെ സന്തോഷിപ്പിക്കുന്ന, സൗരഭ്യം നൽകുന്ന അത്ഭുത പൂക്കളെ ദൈവം ആ സ്ഥലത്ത് വിരിയിക്കും. ഇത് വിശ്വസിക്കുക. ദൈവം നൽകുന്ന, അതുകൊണ്ടാണ് ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ് എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ടാണ് യെശയ്യ പ്രവാചകന്റെ പുസ്തകം 30:20 കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. മറയാതെ തന്നെ അത് നിങ്ങൾക്ക് കാണാൻ പാകത്തിന് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും, കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം പോലും നിനക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം മറഞ്ഞിരിക്കില്ല. സുഹൃത്തുക്കൾ മറഞ്ഞു നിൽക്കും, കൂടപ്പിറപ്പുകൾ മറഞ്ഞു നിൽക്കും, അയൽവാസികൾ മറഞ്ഞു നിൽക്കും. പക്ഷെ ദൈവം നിനക്ക് മറഞ്ഞു നിൽക്കില്ല, മറഞ്ഞു നിൽക്കില്ല. ഹല്ലേലൂയ. ശ്രദ്ധിക്കുക, കണ്ണുനീർ പൊഴിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അതിനെ പ്രാർത്ഥനയായിട്ടാണ് കാണുന്നത്. കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ജീവിതത്തെ തെറ്റിക്കില്ല. ഇതൊരു വല്ലാത്ത ഹൃദയവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയിൽ കരഞ്ഞ ഒരു കണ്ണുനീരാണ്. സഹിക്കാൻ പറ്റാത്ത വേദന, സഹിക്കാൻ പറ്റാത്ത സങ്കടം, സഹിക്കുന്നു പറ്റുന്നതിലും അധികമായി അനുഭവിച്ചൊരു വിഷമം. ഇനി എന്താണ് അതിന് ഉത്തരമെന്ന് പറയാൻ, ഇതേ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 45 രണ്ടാമത്തെ വാക്യം തൊട്ട് വായിക്കാൻ തുടങ്ങുമ്പോൾ 2, 3, 4, 5, അതായത് 37 കരഞ്ഞ, ദൈവസന്നിധിയിൽ കരഞ്ഞ സഹോദരന്മാർ, നിന്റെ മകന്റെയാണോ ഈ വസ്ത്രം എന്ന് ചോദിച്ച ആ വസ്ത്രം കെട്ടിപ്പിടിച്ച് എന്റെ മകനെ ഏതോ കാട്ടുമൃഗം വലിച്ചു കീറി കൊന്നു എന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റാത്ത വേദനയിൽ നാളുകൾ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഉത്തരമാണ് 45 പ്രാർത്ഥനയ്ക്ക് ദൈവം, കണ്ണുനീരിന് ദൈവം കൊടുത്ത പ്രതിഫലമാണ് 45 കാണുന്നത്. 45 46 ഒക്കെ വായിക്കുമ്പോൾ ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. 45:2 ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു. 1 തൊട്ട് വായിക്കുന്നു, തന്റെ അടുത്തു നിന്നിരുന്ന ഈജിപ്തുകാരുടെ എല്ലാം മുമ്പിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല. അവരെയെല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു. സഹോദരന്മാരെല്ലാം പുറത്താക്കാൻ ആജ്ഞാപിച്ചു. അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി. മറ്റാരും ഉണ്ടായില്ല. അതായത് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റു ചിലരെ, അവിടെ ഉണ്ടായിരുന്ന അപരിചിതരായിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ അത്ര അടുത്തല്ലാത്തവരെല്ലാവരെയും പുറത്താക്കിയിട്ട് സഹോദരന്മാർ തനിച്ചായി. 2 ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും അത് കേട്ടു. അതിന്റെ 1 അവസാനം എഴുതിയിട്ടുണ്ട്, ജോസഫ് അവൻ ഉറക്ക കരഞ്ഞു. ഇത് സങ്കടം കൊണ്ട് കരഞ്ഞതാണോ, സന്തോഷം കൊണ്ട് കരഞ്ഞതാണോ? ഇത് വായിക്കുമ്പോൾ ഈ 44, 43, 42 എന്തെന്നറിയോ, ജോസഫ് ഈജിപ്തിന്റെ അധിപനായി ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പദവിയിൽ
ഒരു അംഗീകാരത്തിൽ അനേകം ആളുകൾ ബഹുമാനിക്കത്തക്ക വിധം അംഗീകരിക്കത്തക്ക വിധം ഒരു നല്ല പദവിയിലെത്തി ഒരു അധിപനായി ഒരു രാജാവിന് തുല്യം ഇരിക്കുമ്പോൾ ഈ മനുഷ്യൻ ഉറക്കെ കരഞ്ഞു. അയ്യോ, അവര് മാത്രമല്ല കേട്ടത്, തൊട്ടടുത്തുള്ള അടുത്തുള്ള ആളുകൾ വരെ കേട്ടിട്ട് അവര് പറയുകയാണ്. രണ്ടാമത്തെ വാക്യം, ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും ഈ മനുഷ്യൻ കരയുന്നത് കേട്ടു. മൂന്നാമത്തെ വാക്യം, ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു, സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്, എന്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അവരാകെ സ്തംഭിച്ചു പോയി. അവർക്ക് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. അവർ സ്തംഭിച്ചു, അത്ഭുതപ്പെട്ടു പോയി. ഒരപ്പന്റെ സങ്കടം ഇതാ കൂടെയുള്ള എല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു അത്ഭുത പുഷ്പമായത് ഈജിപ്തിൽ അതങ്ങ് വിരിഞ്ഞു. ജോസഫിനെ അവർ അടിമയായി വിറ്റതാണ്. അവര് വിചാരിച്ചു ജോസഫിന്റെ എല്ലാ ജീവിതവും അവസാനിച്ചു എന്ന്. വിധി എഴുതിയവർ ഇതാ സ്തംഭിച്ചു നിൽക്കുന്നു. അവരുടെ നാവ് ഒട്ടിപ്പോയി, സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണമെന്നറിയാമോ? ജോസഫ് ഇതാ ഒന്നുമല്ലാത്തവനായി പോയ ഒരാളാണ്, ഇപ്പൊ എല്ലാം ഉള്ളവനായി ദൈവം നിർത്തിയിരിക്കുകയാണ്. അതാ പറഞ്ഞത്, അപ്പന്റെ ആ ഒരു കരച്ചിൽ, ദൈവസന്നിധിയിൽ പൊഴിച്ച കണ്ണുനീർ ഈജിപ്തിൽ ഒരു അത്ഭുത പൂവായി, അത്ഭുത പുഷ്പമായത് ഈജിപ്തിൽ അത് വിരിഞ്ഞു. ഇന്ന് നിങ്ങൾ എവിടെയാണോ നിങ്ങളും കരയുന്നത്, എവിടെയാണോ നിങ്ങളും പലതരത്തിൽ സഹിക്കാൻ പറ്റാത്ത വേദനയിൽ ഇരിക്കുന്നത്, നിങ്ങൾക്ക് ചുമക്കാൻ പറ്റാത്ത ഏത് ഭാരത്തിലാണ് നിങ്ങൾ തളർന്നത്, തകർന്നത്, പരാജയപ്പെട്ടത്, ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി സാഷ്ടാംഗം പ്രണമിച്ച് ദൈവസന്നിധിയിലോട്ട് നിങ്ങളുടെ കരങ്ങൾ തന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിങ്ങൾ പൊഴിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, നിയോഗത്തോടെ കരയുന്ന ഓരോ തുള്ളി കണ്ണുനീരിലും അത്ഭുത പൂക്കളെ ദൈവം ഈജിപ്തിൽ എന്നതുപോലെ വിരിയിക്കും. അപ്പോൾ നമ്മളെ ഇതിനു മുമ്പ് കണ്ടവരും അറിഞ്ഞവരും നമ്മളെ മനസ്സിലാക്കിയവരും സ്തംഭിച്ചു പോകും, അത്ഭുതപ്പെട്ടു പോകും. അവരൊന്നും ഒരിക്കലും വിചാരിക്കാത്ത നിലകളിൽ നമ്മളെ കാണുമ്പോൾ, ദൈവം നമ്മെ നിർത്തിയത് കാണുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ സ്തംഭിച്ചു പോകും. എന്നിട്ട് അവർക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റാതെ അവരുടെ നാവ് ഒട്ടിപ്പോകുന്ന ഒരു അനുഭവം അത്ഭുതത്തിൽ സംഭവിക്കും. ഇവിടെ ജോസഫ് കരഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നത്. കരച്ചിൽ അപ്പുറത്തുള്ള ആൾക്കാരെല്ലാം അങ്ങോട്ട് കേട്ടിട്ട് എന്താണാവോ ഇത്രയും കരയാൻ കാരണം, എന്തേലും പ്രശ്നം പറ്റിയോ? സന്തോഷത്തിൽ കരഞ്ഞു, സന്തോഷത്തിൽ കരഞ്ഞു. അപ്പൻ കരഞ്ഞു, മകനെ ഓർത്ത്. ആ മകൻ ഈജിപ്തിൽ ഒരു അനുഗ്രഹമായി വിരിഞ്ഞു. നിങ്ങളുടെ കണ്ണുനീരിൽ അത്ഭുത അനുഗ്രഹങ്ങൾ വിരിയും, നന്മകൾ വിരിയും, അത്ഭുത വിടുതലുകൾ വിരിയും. നാട്ടുകാരുടെ മുമ്പിൽ കരഞ്ഞ കണ്ണുനീരിനെ കുറിച്ചല്ല, ദൈവസന്നിധിയിൽ പൊഴിച്ച കണ്ണുനീരിന് കൂലിയല്ല, പ്രതിഫലമുണ്ട്. അടുത്ത വാക്യം വായിക്കുകയാണ്, അവൻ അവരോട് എന്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു. അവരടുത്തു ചെന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. എന്നെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ വായിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം അതാണ്. ആരെ ഓർത്ത അപ്പൻ കരഞ്ഞത്? ആ വ്യക്തി നശിച്ചു പോയില്ല, ആ വ്യക്തി എവിടെയും പട്ടുപോയില്ല, എവിടെയും തകർന്നു പോയില്ല. ആ വ്യക്തി തകർന്നു പോകേണ്ട നൂറുകണക്കിന് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നും അല്ലാതായി പോകേണ്ട, നശിച്ചു പോകേണ്ട നൂറനുഭവങ്ങൾ ഇതിനിടയിൽ ഉണ്ടായി. പക്ഷെ കരയാനും ദൈവസന്നിധിയിൽ കരയാൻ ഒരപ്പനുള്ളതുകൊണ്ട് എവിടെയും നശിച്ചില്ല, എവിടെയും ഇല്ലാതായില്ല. അവിടെ നിന്നെല്ലാം ഉണ്ടല്ലോ അത്ഭുതമായി ചാടിക്കടന്നു, അത്ഭുതമായി ചാടിക്കടന്നു. അവിടെ നിന്നെല്ലാം പുറത്തു കിടന്ന് മുന്നോട്ട് തന്നെ പോയി. ജോസഫ് ഒരിക്കലും മനസ്സുകൊണ്ട് തകർന്നില്ല, ശരീരം കൊണ്ടും തളർന്നില്ല. അവനെല്ലാത്തിലും ദൈവകൃപയിൽ ശക്തിപ്പെട്ടു വന്നു. കാരണം അവനെ സ്നേഹിക്കുന്നൊരു പിതാവിൻ്റെ
കണ്ണുനീരോടെയുള്ള ഒരു പ്രാർത്ഥന അവന്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു. ഓർക്കുക, നിങ്ങൾ ആരെ ഓർത്താണ് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത്? ഏത് നിയോഗത്തിന് വേണ്ടിയാ നിങ്ങൾ കണ്ണുനീരോടെ ഇരുന്നത്? അതെല്ലാം ഉണ്ടല്ലോ ദൈവത്തിന്റെ പ്രതിഫലത്തിന് കാരണമാണ്. ആമേൻ. അതെല്ലാം പ്രതിഫലമായി ദൈവം തിരിച്ചു തരും. ചിലപ്പോൾ അല്പം ദിവസങ്ങൾ കഴിഞ്ഞു വന്നു വരും, ചില നാളുകൾ മുന്നോട്ട് പോകേണ്ടി വന്നു എന്ന് കരുതാം. ചില സാഹചര്യങ്ങൾ, ചില നാളുകൾ, ചില മാസങ്ങൾ, ചില വർഷങ്ങൾ മുന്നോട്ട് പോയി എന്ന് വരാം. പക്ഷെ കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. ജോസഫിനെ ഓർത്തൊരപ്പൻ ഒരു ദിവസമോ 41 ദിവസമോ 7 ദിവസമോ അല്ല, കണ്ണുനീരോടെ വിലപിച്ചു. ആർക്കും ആശ്വസിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. ആ കണ്ണുനീരിന്റെ പ്രതിഫലമാണ് ജോസഫ് ഈജിപ്തിന്റെ ഭരണാധികാരി. വിചാരിക്കാത്ത നിലയിൽ പൊളിറ്റിക്സ് കളിച്ചോ രാഷ്ട്രീയം കളിച്ചോ ഒന്നും എത്താൻ പറ്റുന്ന ഇന്നത്തെ കാലത്തും ഒരു പദവി, ഒരു സ്ഥാനം, ഒത്തിരി രാഷ്ട്രീയമുണ്ട്, പൊളിറ്റിക്സ് ഉണ്ട്. അവിടെ എത്താൻ ജോസഫ് എന്ത് പൊളിറ്റിക്സാ കളിച്ചത്? എന്ത് രാഷ്ട്രീയമാണ് അതിനുവേണ്ടി കളിച്ചത്? ആരെ അതിനുവേണ്ടി സ്വാധീനിപ്പിച്ചത്? ദൈവമെന്ന ഒരു ശക്തി, പ്രാർത്ഥനയുടെ രൂപത്തിലുള്ള ഒരു കണ്ണുനീർ, ഇതൊക്കെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് വിചാരിക്കാത്ത, ഒരിക്കലും സ്വപ്നം പോലും കാണാൻ പറ്റാത്ത, ഒരിക്കലും എത്താമെന്ന് പോലും വെറുതെ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ഒരു നിലയിൽ, ഒരു കസേരയിൽ, ഒരു ഭരണാധികാരിയായി ദൈവം ആ മകനെ, ആ വ്യക്തിയെ ഇരുത്തി. അതാണ് കണ്ണുനീരിൽ വിരിഞ്ഞ അത്ഭുത, ഈജിപ്തിൽ വിരിഞ്ഞ അത്ഭുത പുഷ്പമാണ് ജോസഫ്. ജോസഫ് ഒരു അനുഗ്രഹമായി മാറി. തേനീച്ചകൾ വിരിഞ്ഞ പൂക്കളുടെ അടുത്തേക്ക് തേനെടുക്കാൻ വരുന്നത് പോലെയാണ് സഹോദരന്മാർ കറങ്ങിത്തിരിഞ്ഞ അവസാനം ജോസഫിന്റെ അടുത്ത്. അവർ സ്തംഭിച്ചുപോയി. ഞങ്ങൾ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ, അവിടെ നിന്ന് പൊക്കി അവന്റെ വസ്ത്രം വലിച്ചു കീറി, അതിനെ അവനെ അടിമക്കാർക്ക് വിറ്റ ഈ വ്യക്തിയാണോ ഇത് എന്ന് അവരുടെ മനസ്സ് ഒരുപാട് നാളുകളിലേക്ക് തിരിഞ്ഞുപോയി, സ്തംഭിച്ചുപോയി. നാം അണ്ണാക്കിനോട് ഒട്ടിപ്പോയി, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോഴാ ജോസഫ് പറഞ്ഞു, അടുത്തേക്ക് വരാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർത്ത് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതാണ് പ്രാർത്ഥനയുള്ളവന്റെ മറുപടി എപ്പോഴും ഇങ്ങനൊക്കെ ആയിരിക്കും. പ്രാർത്ഥനയുള്ള, അതാണ് അവനുവേണ്ടി പ്രാർത്ഥിച്ചു എന്നതിന്റെ അടയാളമാണ് ഈ മറുപടി. അല്ലെങ്കിൽ നമ്മളാണെങ്കിൽ പറയില്ലേ, നമുക്ക് നല്ലൊരു സാഹചര്യമാണ് വന്നത്, നല്ലൊരു ഒരു തക്കതായ ഒരു ശിക്ഷയും ശിക്ഷണവും കൊടുക്കായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ചല്ല പ്രസംഗിക്കുന്നതെങ്കിലും ഈ ഒരു കാര്യം മറക്കരുത്, കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് കൂലിയല്ല ദൈവം തരുന്നത്, പ്രതിഫലമാണ്. പ്രതിഫലമാണ്. അല്പമെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ എവിടെയെങ്കിലും വിഷമിച്ചിരിക്കുന്നവർ ഈ വാക്യങ്ങൾ, ഈ വചനങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു വായിക്കണം. ഈ 37 അധ്യായവും 45 വാക്യങ്ങളും ഒന്ന് വായിക്കണം. കണ്ണുനീരിന് ദൈവം നൽകുന്ന പ്രതിഫലമുണ്ട്. കണ്ണുനീരിൽ വിരിയുന്ന അത്ഭുത പൂക്കൾ ഉണ്ട്. എന്നും കണ്ണുനീരല്ല, എന്നും പ്രശ്നമല്ല, എന്നും പ്രതിസന്ധിയല്ല, എന്നും വെല്ലുവിളിയല്ല, അതിനെല്ലാം മാറ്റം ദൈവം അനുവദിക്കും. യേശു നിന്റെ കണ്ണുനീരിനെ ഇന്ന് ഏറ്റെടുക്കട്ടെ. യേശു നിന്റെ കണ്ണുനീരിൽ ഇടപെടട്ടെ. യേശു ഏറ്റെടുത്ത, ഇടപെട്ട വിഷയത്തിന് അത്ഭുത പരിഹാരവും സംഭവിക്കട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിൽ സംഭവിക്കും. ഏറ്റെടുക്കും, ഇടപെടും, പരിഹരിക്കും. ഏറ്റെടുക്കും, ഇടപെടും, പരിഹരിക്കും. കർത്താവേ, നിങ്ങളുടെ സങ്കടത്തിന് കാരണമായ വിഷയങ്ങളെ എല്ലാം സമർപ്പിക്കുന്നു. ദൈവം ഇടപെട്ട വിഷയങ്ങൾ ഒരിക്കലും നിരാശയ്ക്ക് കാരണമായിട്ടില്ല. നിങ്ങളുടെ വീട്, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ നിയോഗം, ദൈവം ഇടപെടുന്നു. അതിനെല്ലാം ദൈവം ഒരു പ്രതിഫലം തരുന്നു. ഞാനൊരു വീട്ടിൽ പോയാൽ എനിക്ക് കിട്ടുന്നത് കൂലിയാണ്, എന്നാൽ ദൈവസന്നിധിയിൽ കരഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് പ്രതിഫലമാണ്. പ്രതിഫലം കർത്താവേ അങ്ങ് അനുവദിക്കുന്ന പ്രതിഫലം ഈ വ്യക്തികൾക്ക് കൊടുക്കണം. നിങ്ങൾക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ഒരു സാക്ഷ്യമുണ്ടാകട്ടെ. ഓരോരുത്തർക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കതായ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അത്ഭുതകരമായി വളർത്തുന്നതാണ്. കണ്ണുനീരിൽ വളർത്തും, കണ്ണുനീരിൽ അത്ഭുത പൂക്കൾ വിരിയും, കണ്ണുനീരിന് പ്രതിഫലമുണ്ട്. ദൈവത്തിൻ്റെ വചനങ്ങളെ നമുക്ക് സ്വീകരിക്കാം. ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച
ഒരു പ്രാർത്ഥനയായി ഇതിനെ ഈ അപ്പന്റെ പ്രാർത്ഥനയെ നമുക്ക് കാണാം. ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ് ആ കണ്ണുനീര്, ആ വിലാപം. മറ്റൊരാൾക്ക് ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്ത, സഹിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ളൊരു വിഷമം. ഈ വിഷമം ഇതുപോലെ സങ്കടങ്ങളുണ്ടെങ്കിൽ ദൈവവും നിങ്ങൾക്ക് തരട്ടെ. ദൈവം അനുവദിക്കുന്ന അത്ഭുത പ്രതിഫലങ്ങൾ, പ്രതിഫലം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവന്ന ഇവരിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലുന്നതിന്, ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന്, അനുഗ്രഹമാക്കുന്നതിന്, വിടുവിക്കുന്നതിന് നന്ദി പറയുന്നു, നന്ദി പറയുന്നു.